ഹലോ വെൽക്കം ബാക്ക് ടു ദ ചാനൽ കിച്ചൻ കാറ്റലോഗ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്മൂത്തിയാണ്, സ്ട്രോബെറി യോഗർട്ട് സ്മൂത്തിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ഡിസംബർ മന്ത് എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്ട്രോബെറീസൊക്കെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് കിട്ടുന്നൊരു ടൈമാണ്. അപ്പോൾ ഇനിയിപ്പോൾ സ്ട്രോബെറി നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മാംഗോ വെച്ചിട്ടും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഇല്ലാതെയും നമുക്ക് ഈ യോഗർട്ട് മാത്രം വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ഇപ്പോൾ യോഗർട്ടൊന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ആണ്, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതുപോലൊന്നും ഉണ്ടാക്കി കൊടുത്തു നോക്കും. അത് എന്തായാലും വളരെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ടും വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് സ്ട്രോബെറി യോഗർട്ട് സ്മൂത്തി ഉണ്ടാക്കുന്നതിന്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അടുത്തിരിക്കുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഇപ്പം ഞാനൊരു 8 സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള സ്ട്രോബെറിയാണ്. 8 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കട്ടിയുള്ള തൈര് തന്നെ വേണം. അപ്പോൾ ഒരുപാട് ലൂസായിട്ടുള്ള തൈര് എടുക്കരുത്. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. അപ്പം പഞ്ചസാരയൊക്കെ ഇപ്പോൾ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 1/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ട്രോബെറി ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ട്രോബെറിയും പഞ്ചസാരയും ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പം പഞ്ചസാര ചേർക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാനിവിടെ 1/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. കുറഞ്ഞു പോകരുത്. എന്താണെന്ന് വെച്ചാൽ സ്ട്രോബെറിക്ക് അത്യാവശ്യം ഒരു പുളിപ്പുണ്ടാവും. അപ്പം മധുരം അധികം വേണ്ടവരാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ചുകൂടെ ചേർക്കാം. ഇവിടെ ഇപ്പോൾ സ്ട്രോബെറി നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഒരുപാട് സമയം അടിച്ചെടുക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഒരുപാട് സമയം അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലൂസായിപ്പോവും. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ചൊരു കട്ടിയിൽ വേണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല അടിപൊളി സ്മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ ട്യൂൺ.